ചെറുപ്പം മുതൽ നമ്മൾ എല്ലാവരും കേട്ടു വളർന്ന ചില വാക്കുകളുണ്ട്. ജാതി, മതം, ദരിദ്രൻ, പണക്കാരൻ, അങ്ങനെ പലതും. മനുഷ്യർ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ അടിച്ചമർത്തി മുന്നേറുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യത്വം എന്നൊന്ന് ഇനിയും ബാക്കിയുണ്ടോ? ഓഗസ്റ്റ് മാസം കേരളത്തിൽ ഒരു മഴ പെയ്തു. മഴ എന്നും ആസ്വദിച്ചിട്ടുള്ള മലയാളികൾ ആ മഴക്കാലത്തെയും സന്തോഷത്തോടെ വരവേറ്റു. പ്രതീക്ഷകൾ മുഴുവൻ നഷ്ടപ്പെട്ട് മരണത്തിന് മുന്നിൽ കീഴ്പ്പെട്ടു നിന്ന ഞങ്ങളെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുണർത്താൻ അവർ വന്നു. ഞങ്ങൾക്ക് മുന്നിലേക്ക് നീട്ടിയ സ്നേഹത്തിന്റെ ആ കരങ്ങൾ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. തമ്മിലുള്ള വേർതിരിവുകളെ മറന്ന് ഒരുമയോടെ പ്രയത്നിച്ചാൽ നമുക്ക് എന്തിനേയും അതിജീവിക്കാമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു വലിയ പാഠമായിരുന്നു 2018 വെള്ളപ്പൊക്കം. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, മേൽജാതി, കീഴ്ജാതി എന്ന എല്ലാ അതിരുകളും ഭേദിച്ച് ഒരുമയോടെ കൈകോർത്ത് പിടിച്ച് മലയാളികൾ ആ പ്രളയകാലത്തെ അതിജീവിച്ചു. ഞങ്ങൾ പലർക്കും ഉറ്റവരും ഉടയവരും പോയി, വീടുകൾ നഷ്ടപ്പെട്ടു. പക്ഷേ ഞങ്ങൾക്കറിയില്ല, കാരണം നാളെ ഏതൊരു ദുരിതത്തിൽ നിന്നും ഞങ്ങളെ പിടിച്ചുയർത്താൻ ഒരു കൈ ഉണ്ടാകും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം ഇത് കേരളമാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്.
ഇവിടെ മനുഷ്യത്വം ഇനിയും മരിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. That was fantastic. ശരിക്കും നിങ്ങളുടെ തീമും your costume, everything was so in sync. I really enjoyed it. Exactly. That emerald green, the color of Seattle, Washington, proven right. നമ്മുടെ മഴക്കാലം നമ്മൾ സിയാറ്റിൽ കുറെ കണ്ടതാണല്ലോ. Very relevant to that, but a beautiful message. Correct. You know, most importantly. അപ്പൊ അതൊക്കെ നമ്മൾ പറഞ്ഞു തീർത്തു. ഇനി ജഡ്ജസിന് എന്താ പറയാനുള്ളത് എന്നറിയണ്ടേ? Over to them, please. Neerav sir. I'm sure not all of you are trained in dance, right? Almost. Has anybody trained in dance? Okay, so we have few people who are trained in dance. But, you know, I can see a lot of practice which is put in, a lot of effort which is put in your performance, a lot of thought which is put in your performance. Apart from that, I like the element of lights. I like the element of just the hands. Nice formations, good energy, good expressions. It was a nice performance to see. Thank you so much. Yeah. Thank you so much. Because, you know, I will say that to come here and compete between the 15 people where most of them are trained in classical dancing, and to come and compete is itself a big compliment for you guys, because I'm sure most of them are working. It's not something which you've been doing from your childhood, so it stays. You know, it's like once you learn how to ride a bicycle, you'll never forget. It's similar dance in any art form. The passion is there, and the energy and the effort which is put in, it shows in your performance. Absolutely. You know, in terms of formations, in terms of style, there are different styles which you've used. It's not something a same style, and it's not easy to do that. So you guys have done a brilliant job. So keep it up. Thank you so much, Neeraj. എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പാഷനാണ് നമ്മളെ ജീവിതത്തിലെ ഓരോ ചവിട്ടുപടിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന നിങ്ങൾ പ്രൂവ് ചെയ്തു കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ ഡാൻസ് വർഷങ്ങളായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ ഒരുപാട് വർഷം ട്രെയിൻഡ് ഡാൻസേഴ്സ് ആയിരിക്കണം, അങ്ങനെയൊന്നും ആവശ്യമില്ല. നമുക്ക് പാഷൻ ഉണ്ടെങ്കിൽ, നമുക്ക് മനസ്സിലൊരാഗ്രഹമുണ്ടെങ്കിൽ, നമുക്ക് കയ്യെത്തി പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ചിരിക്കും എന്നാണ് നിങ്ങൾ പ്രൂവ് ചെയ്തിട്ടുള്ളത്. അതിന് ആദ്യത്തെ തീമിന് പറ്റിയ കോസ്റ്റ്യൂം ആയിരുന്നു കേട്ടോ. കറക്റ്റ്, എക്സാക്ട്ലി ഏതാണോ നിങ്ങൾ ഉദ്ദേശിച്ച തീം അതിന് ആപ്റ്റ് ആയിട്ടുള്ളൊരു കോസ്റ്റ്യൂം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോസ്റ്റ്യൂം. എല്ലാ മലയാളികളുടെയും നെഞ്ചിടിപ്പ്, നിങ്ങളൊന്നൊന്ന് ഹൃദയതാളം നിങ്ങളിങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓരോ താളവും ആ ഹൃദയമെടുപ്പ് നമ്മളെല്ലാവരും അനുഭവിച്ചതാണ് 2018. ആ സമയത്ത് ഞാൻ ദുബായിലായിരുന്നു. നാട്ടിൽ നമുക്ക് കണക്ഷൻ ഇല്ല, ഫോൺ കിട്ടില്ല, എന്താ സംഭവിച്ചേ, പലരും ജീവനില്ലാതെയാവുന്നു, പലരും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. ഈ അവസ്ഥ നമ്മളെല്ലാവരും, പ്രവാസികളായിരുന്ന നമ്മളെല്ലാവരും അനുഭവിച്ചതാണ്. നാട്ടിലുള്ളവർക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നും അറിയാതെയുള്ള ആ നെഞ്ചെടുപ്പ്, അത് വളരെ വളരെ ഡീപ്പായിട്ട് അത് ഹൃദയത്തിൽ ഇങ്ങനെ കൊള്ളും, അതൊരു ആണിയടിക്കും പോലെ നമുക്ക് തോന്നുന്ന രീതിയിലായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ്. എല്ലാം ഓരോ ആദ്യം മുതൽ ആ സന്തോഷമുള്ള മഴ നമ്മൾ എൻജോയ് ചെയ്യുന്നത് മുതൽ നമ്മൾ അനുഭവിച്ച ആഘാതം, അതിനുശേഷം നമ്മളെല്ലാവരും എപ്പോഴും ബഹുമാനിക്കേണ്ട മത്സ്യത്തൊഴിലാളികൾ നമ്മളെ വന്ന് രക്ഷിച്ചതും, അതൊക്കെ നിങ്ങൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളി ചെയ്തു കേട്ടോ. അത് വന്നതും രക്ഷിച്ചതും, അതിനുശേഷം നമ്മൾ മലയാളികളാണ്, നമ്മൾ എവിടെയും ശക്തമായി മുന്നേറും എന്നുള്ള ഒരു തീമാണ് നിങ്ങൾ കൊണ്ടുവന്നത്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ, നമ്മളുടെ ഒരു ചെറുവിരൽ യോജിപ്പിച്ചാൽ, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഒരു ചെറുവിരൽ യോജിപ്പിച്ചാൽ ലോകം കീഴടക്കാൻ നമുക്കല്ലാണ്ട് മറ്റാർക്കും സാധിക്കില്ല എന്നൊരു തീമാണ് നിങ്ങളുടെ പെർഫോം ചെയ്തത്. Thank you so much, ma'am. അതിമനോഹരമായിരുന്നു. ഭയങ്കര ഹൃദയത്തിൽ ഇങ്ങനെ കുറച്ചൊരു നോവുണ്ടാക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. സന്തോഷം, അവസാനം നമുക്ക് സന്തോഷം തരുന്ന പെർഫോമൻസ് ആയിരുന്നു. അതിമനോഹരമായിരുന്നു. പാഷൻ മുന്നിലേക്ക് ഇങ്ങനെ വെച്ച് ഒരുപാട് പെർഫോമൻസ് ചെയ്യാൻ സാധിക്കട്ടെ. ഈ നിങ്ങളുടെ പേരുണ്ടല്ലോ, ഈ തക്കധിമി, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? എന്താണ് അതിൻ്റെ ആദ്യമായി ഒരു കുട്ടി നമ്മൾ ഡാൻസ് പഠിക്കാൻ വരുമ്പം ആ കുട്ടിയെ നമ്മൾ ആദ്യത്തെ ചുവട് പഠിപ്പിക്കുന്നതാണ് തക്കധിമി. അങ്ങനെയാണ് നമ്മൾ ആദ്യം പഠിപ്പിക്കുക. വലതുകാൽ ഇടതുകാൽ, വലതുകാൽ ഇടതുകാൽ. അതാണ് തക്കധിമി, നൃത്തത്തിൻ്റെ ആദ്യ അക്ഷരം. അപ്പം ആദ്യ അക്ഷരം വെച്ച്
നിങ്ങളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ത്രികാല ജതിയൊക്കെ കളിച്ച് ഒരുപാട് വർണ്ണങ്ങളും കീർത്തനങ്ങളൊക്കെ കളിച്ച് നിങ്ങളിങ്ങനെ നൃത്തത്തിന്റെ ലോകത്ത് പറക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വിഷ് യു ഓൾ ദി വെരി ബെസ്റ്റ്. വണ്ടർഫുൾ പെർഫോമൻസ്. Thank you so much, ma'am. And I just want to mention about the two boys, yeah? Boys, keep it up, yeah? I'm sure you're going to inspire a lot of other people for the next year.